ഹൈ സുഹൃത്തുക്കളെ, ഫോർട്ടൽ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബു താഹിർ. നമ്മളെല്ലാവരും രാവിലെ നേരത്തെ എണീക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. എല്ലാവരും ഉണ്ടാവില്ല, ഞാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സുകൾ യൂട്യൂബിൽ നോക്കി, ഒരുപാടെണ്ണം പരീക്ഷിച്ചു നോക്കി. കുറെ എണ്ണമൊക്കെ പരാജയപ്പെട്ടു, ഒന്ന് രണ്ടെണ്ണം പരീക്ഷിച്ചപ്പോൾ വിജയിച്ചു. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നോർമലി ആദ്യം തന്നെ നമ്മൾ രാവിലെ നേരത്തെ എണീക്കും എന്ന് മനസ്സിൽ കരുതുക. മനസ്സിൽ നമ്മൾ കരുതിയാൽ തന്നെ പകുതി റെഡിയായി. ഇപ്പൊ നോർമലി ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഫുട്ബോളൊക്കെ ഉണ്ടാകുന്ന സീസണിലാണെങ്കിൽ ആ രാവിലെ നമ്മൾ എണീക്കും എന്നുള്ള മനസ്സിലൊരു കോൺഫിഡൻറ്റും താല്പര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീക്കാറില്ലേ. അതുപോലെ രാവിലെ ഞാൻ തീർച്ചയായും രാവിലെ നേരത്തെ എണീക്കുന്ന ആദ്യം മനസ്സിലൊന്ന് കരുതുക. രണ്ട്, നമ്മൾ അലാറം വെക്കുമ്പോൾ 5 മണിക്ക് എണീക്കണമെങ്കിൽ 4:30 വെക്കുക, 5:30 എണീക്കണമെങ്കിൽ 5 മണിക്ക് വെക്കുക, 6 മണിക്ക് എണീക്കണമെങ്കിൽ 5:30 അലാറം വെക്കുക. അങ്ങനെ 1/2 മണിക്കൂർ നേരത്തെ അലാറം വെക്കുക. പിന്നെ അലാറം റിപ്പീറ്റേഷൻ ആയി വെക്കുക, നല്ല സൗണ്ടിൽ വെക്കുക. അലാറം വെച്ചതിന് ശേഷം മൊബൈലിലാണെങ്കിലും ടൈം പീസിലാണെങ്കിലും നമുക്ക് നടന്ന് ചെന്ന് ഓഫാക്കേണ്ട ഒരു ലെവലിൽ കൊണ്ടുപോയി വെക്കുക. നമ്മുടെ തൊട്ടടുത്ത് വെക്കാതെ നമ്മൾ നടന്നു പോയി ഓഫാക്കേണ്ട ലെവലിൽ കൊണ്ടുപോയി വെക്കുക. അപ്പൊ നമ്മൾ അലാറം അടിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടു തവണ കേൾപ്പുമ്പോൾ അലാറം കേൾക്കുമ്പോൾ നമ്മൾ എണീക്കില്ല. പിന്നെ നമ്മൾ അലാറം കേൾക്കുമ്പോൾ നമ്മൾ എണീറ്റ് അത് പോയി ഓഫാക്കും. നമ്മൾ എണീറ്റ് 2 സ്റ്റെപ്പ് അങ്ങ് നടന്നാൽ തന്നെ നമുക്ക് രാവിലത്തെ മടിയൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ രാവിലെ നമുക്ക് എന്ത് ചെയ്യാനാണോ താല്പര്യം ആ സംഭവം ഉടനെ തന്നെ ചെയ്യുക. രാവിലെ എണീറ്റ് ഉടനെ നമുക്ക് എന്താണോ താല്പര്യം വെച്ചാൽ ആ കാര്യത്തിലേക്ക് ഉടനെ തന്നെ കടക്കുക. ചിലർക്ക് രാവിലെ ജോഗിങ്ങിന് പോകാനായിരിക്കും, ചിലവർക്ക് പ്രാർത്ഥന ആയിരിക്കും, ചിലവർക്ക് പഠനമായിരിക്കും. ഓരോരുത്തർക്ക് എന്താണോ താല്പര്യം വെച്ചാൽ ആ വിഷയത്തിലേക്ക് ഉടനെ തന്നെ കടക്കുക. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കും, തീർച്ചയായും നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, താങ്ക് യു.